ഞാൻ സൺസ്ക്രീൻ ലോഷൻസിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മളെപ്പോൾ ടി വി ഓൺ ചെയ്താലും പല കമ്പനികളുടെ സൺസ്ക്രീൻ ലോഷൻസിന്റെ പരസ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്താണ് സൺസ്ക്രീൻ ലോഷൻസിന് ഇത്ര ഹൈപ്പ് കിട്ടാൻ കാരണം? നമുക്കറിയാം സൂര്യപ്രകാശത്തിൽ യു വി രശ്മികൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ ദേഹത്ത് വീഴുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ മെലാനോസൈറ്റ്സ് എന്ന് പറയുന്ന കോശങ്ങൾ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുകയും അവ നമ്മുടെ ത്വക്കിന് മേലെ ഒരു പാട പോലെ രൂപപ്പെട്ട് നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ കറുക്കുന്നത് അഥവാ സ്കിൻ ടാൻ ആവുന്നത്. എന്നാൽ കുറേ അധികം നേരം വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ യു വി റേസ് നമ്മുടെ കോശങ്ങളുടെ DNA ബാധിക്കുകയും DNA മ്യൂട്ടേഷൻ ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ മ്യൂട്ടേഷൻ കാരണം കോശങ്ങൾ ക്രമാതീതമായി വിഘടിക്കുകയും നല്ല കോശങ്ങൾ ക്യാൻസറസ് ആയി മാറുകയും ചെയ്യുന്നു. ഈ ക്യാൻസർ കോശങ്ങൾ പിന്നീട് നമ്മുടെ രക്തത്തിലൂടെ സഞ്ചരിച്ച് ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് ക്യാൻസർ പടർത്തുകയും ചെയ്യുന്നു. പോരാതെ ഒരുപാട് സമയം വെയിൽ കൊള്ളുന്ന ആളുകൾക്ക് പെട്ടെന്ന് പ്രായം കൂടുന്നതായി കാണപ്പെടുന്നു. അഥവാ പ്രിമച്വർ ഏജിംഗ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇവർക്കുണ്ടാകുന്നു. ഇവിടെയാണ് സൺസ്ക്രീനിന്റെ പ്രസക്തി. സൺസ്ക്രീൻ ലോഷൻസ് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ പുറംതൊലിയുടെ മേലെ ഒരു സംരക്ഷണ പാളി രൂപീകരിക്കുന്നു. ഹാനികരമായ യു വി റേസുകളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുവഴി നമുക്ക് മാരകമായ ത്വക്ക് ക്യാൻസർ ഒരു പരിധിവരെ തടയാൻ സാധിക്കും.